നമ്മുടെ നാട്ടിലെ അതിഭീകരമായ രീതിയിൽ ചൂട് കൂടി വരിക. കർക്കടക മാസം കഴിഞ്ഞ്, കർക്കടക മാസത്തിൽ ഒരു മഴ പോലും പെയ്തിട്ടില്ല. കർക്കടക മാസത്തിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ മഴ പെയ്തുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളായിരുന്നു കഴിഞ്ഞ വർഷം വരെ. ഈ വർഷം ഒരു മഴ പോലും പെയ്തിട്ടില്ല. പക്ഷെ ഇഷ്ടം പോലെ കിണറുകളെല്ലാം കിട്ടുന്നതായിട്ടുള്ള ഒരു വീടിന്റെ മുന്നിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇപ്പൊ ഈ ഇതുപോലെ വരൾച്ച ഉണ്ടാകുന്ന സമയത്ത്, വരൾച്ച ഉണ്ടാവും എന്ന് പറയുന്നത് ചിലപ്പോൾ അടുത്ത മാസമൊക്കെ ചിലപ്പം പ്രളയമായിരിക്കാം, നമുക്കറിയില്ല. കാലാവസ്ഥേനെ നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. പക്ഷേ നല്ല ഒരു കിണറുവെള്ളം കിട്ടുന്ന നല്ലൊരു വീട്, നല്ല രീതിയിൽ പണിതിരിക്കുന്ന ഒരു വീടിന്റെ മുറ്റത്താണ് നമ്മളിപ്പോൾ നിൽക്കുക. അപ്പൊ ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ പറയുമ്പോൾ 68 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന 1550 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പ്രത്യേക മോഡലിൽ പണി തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു ഭംഗിയുള്ള, നല്ലൊരു ആകാര ഭംഗിയും രൂപ ഭംഗിയും ക്വാളിറ്റിയും ഉള്ള രീതിയിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടിന്റെ മുന്നിലൂടെ നമ്മൾ പോവുകയാണ്. 68 ലക്ഷം രൂപ ചോദിക്കുന്ന 10 സെന്റ് സ്ഥലം, 1550 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നല്ലൊരു GI പൈപ്പ് ഉപയോഗിച്ച് ഒരു ലേസർ കട്ടിംഗ് ഒക്കെ ചെയ്തൊരു ഗേറ്റ്, ആ ഗേറ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ നല്ല പ്രകൃതി രമണീയമായൊരു സ്ഥലം ഇതുണ്ട്. വില്ലറയിലൊക്കെ നല്ലൊരു കളർ കോഡൊക്കെ കൊടുത്ത്, നല്ലൊരു ഭംഗിയായിട്ടൊരു ബ്ലൂ ഡിസൈനൊക്കെ കൊടുത്ത് കയറിയിരിക്കുന്നു. ടാർ റോഡിൽ നിന്ന് ഈ കാണുന്ന ഒരു 50 മീറ്റർ താഴെ ദൂരം മാത്രമാണ് മൺ റോഡായിട്ടുള്ളത്. അതിവിടെ നല്ലൊരു പ്ലോട്ടൊക്കെ തിരിച്ച് ഡെവലപ്പ് ചെയ്ത് പോയേക്കുന്നതിൽ ഏറ്റവും നല്ല, ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്ന നല്ലൊരു വീടാണിത്. മുറ്റം നമുക്ക് കാണാം, 1550 സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്. മുറ്റം അതുകൊണ്ട് തന്നെ മുറ്റം നല്ല രീതിയിൽ മുറ്റമുണ്ട്. ഈ പ്രദേശത്ത് വെള്ളത്തിനൊരു ക്ഷാമം ഉണ്ടാവാറില്ല, കാരണം അതുപോലെ വെള്ളം കിട്ടുന്നൊരു മേഖലയാണ്. അപ്പോൾ ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് മറ്റൊരിടത്തുമല്ല, പാലാ തൊടുപുഴ റോഡിലെ പ്രവിധാനത്തിന് സമീപത്താണ്. പ്രവിധാനത്തിന് സമീപത്ത് ആ പ്രദേശത്തൊന്നും അങ്ങനെ വെള്ളത്തിന് വലിയ ഷോർട്ടേജ് ഉള്ളൊരു മേഖലയല്ല. എങ്കിൽ പോലും ഇവിടെ ഒട്ടും വെള്ളം പറ്റത്തില്ല എന്നുള്ളത് തന്നെ ഉറപ്പ് പറയാം, കാരണം അതുപോലെ വെള്ളം കിട്ടുന്നൊരു മേഖല തന്നെയാണ് ഇവിടെ. ഇനിയും നമ്മൾ ഈ സൈഡ് വഴി നമ്മൾ നോക്കിക്കഴിയുമ്പോൾ സൈഡിൽ ഗാർഡനൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു പ്രൊവിഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല മുറ്റമുണ്ട്, നമുക്കൊരു തെങ്ങോ വാഴയോ പ്ലാവോ പ്ലാവോ അങ്ങനെ എന്തെങ്കിലും മാവോ എന്തെങ്കിലുമൊക്കെ വയ്ക്കുവാനായിട്ടുള്ള നല്ല മുറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കിണർ. കിണർ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും വെള്ളം. അപ്പോൾ ഈ കടുത്ത വേനൽക്കാലത്ത്, അതായത് കർക്കിടക മാസം എന്ന മാസത്തിൻ്റെ പേര് മാത്രമേ ഉള്ളൂ, കടുത്ത വേനൽ തന്നെയാണിപ്പോൾ. അപ്പോൾ പുറത്തിറങ്ങി നിൽക്കാൻ പറ്റുന്നില്ല, ആള് പുഴുങ്ങി പോകുന്ന പോലെ ചൂടാണ്. അതുപോലെ ചൂടുള്ള ഈ സമയത്ത് ഇതുപോലെ വെള്ളം കിട്ടുന്നൊരു കിണർ എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം പണി തീർന്നതേ ഉള്ളൂ, അപ്പം ഈ വീട് പണിയാനായിട്ടുള്ള വെള്ളം മുഴുവൻ എടുത്തത് ഈ കിണറ്റിൽ നിന്ന് തന്നെയാണ്. ഒരു ഫ്രണ്ട് ഡിസൈനൊക്കെ നമുക്ക് കാണാം, ക്ലാഡിംഗ് ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഒരു ഡിസൈനൊക്കെ കൊടുത്തിരിക്കുന്നു. ഒരു ഒരു എ ഷേപ്പൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേ അതിനകത്തൊക്കെ നല്ല വർക്കുകളൊക്കെ ചെയ്ത് നല്ലൊരു ഒരു ഒരു ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇനി നമ്മൾ സൈഡ് വഴി പോവുകയാണ്. സൈഡ് വഴി പോകുമ്പോൾ നല്ല സൈഡിലൊക്കെ നല്ല മുറ്റമൊക്കെ കാണാം. ബാക്കിലൊക്കെ വേറെ പ്ലോട്ടുകളൊക്കെ ഹൗസ് പ്ലോട്ടുകളായിട്ടൊക്കെ തിരിച്ചിട്ടിരിക്കുന്നതാണ്. അതൊക്കെ ഓരോരുത്തരും മേടിച്ച് പോയ പ്ലോട്ടുകളൊക്കെയാണ്. ഫ്യൂച്ചറിൽ അവിടെയൊക്കെ വീട് വന്നേക്കാം. ഇവിടെ ഒരു അലക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിൽ വേറെ വീട് പണിയാനായിട്ടുള്ള ഒരു, തൊട്ടപ്പുറത്ത് വേറെ വീട് പണിയാനായിട്ടുള്ളൊരു JCB വർക്കുകളൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത് അവിടെ. അപ്പോൾ ഇതുണ്ട്, ജനൽപ്പാളികളൊക്കെ തേക്ക് തന്നെയാണ് കൊടുത്തിരിക്കുക, ഡോറുകളൊക്കെ തേക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു പുതിയ ഹൗസ് പ്ലോട്ടുകൾ തിരിച്ചു പോയ ലൊക്കേഷൻ ആയതുകൊണ്ട് തന്നെ പുതിയ ആൾക്കാരൊക്കെയാണ് താമസിക്കാൻ വന്നിരിക്കുക. നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയാണ്, നല്ല പുതിയ പുതിയ ആൾക്കാരൊക്കെ താമസിക്കാൻ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതിൻ്റെതായ ഒരു, ആരും പുതിയതല്ല എന്നാൽ എല്ലാവരും പുതിയതാണ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വരും. അപ്പോൾ ഇത് നല്ലൊരു കാർ പോർച്ചാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാം. അപ്പോൾ ഇവിടെ കാർ പോർച്ചിൽ നിന്ന് പില്ലറുകളൊക്കെ എല്ലാം ക്ലാഡിംഗ് ടൈലൊക്കെ ഒട്ടിച്ചേക്കുന്ന നല്ല പില്ലറുകളാണ്. കാർ പോർച്ചിന് നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്. നല്ല ഒരു എന്താ പറയുക, നല്ലൊരു വണ്ടിയൊക്കെ കയറ്റിയിടാൻ പറ്റുന്ന രീതിയിൽ വലിപ്പമുള്ള കാർ പോർച്ച് ഇപ്പോഴും ആവശ്യമാണ്. എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടിലേക്കാണ് നമ്മൾ കയറുക. എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ് ഇന്നത്തെ ഒരു ഫാഷൻ എന്ന് പറയുന്നത്. കാരണം ഒരു ഊഞ്ഞാലൊക്കെ, ഒരു ചൂരലിൻ്റെ ഊഞ്ഞാലൊക്കെ ഇപ്പം നമുക്ക് പോകുന്ന ഒഴുകിയ കടകളിൽ നിന്നൊക്കെ വലിച്ചെറിയ വിലയ്ക്ക് കിട്ടും മേടിക്കാൻ. അതൊക്കെ മേടിച്ചാൽ തൂക്കിയിടാൻ പിള്ളേർക്കാണെങ്കിലും നമുക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഒന്ന് ഊഞ്ഞാലിലൊക്കെ കയറിയിരുന്നിരുന്ന് പത്രമൊക്കെ വായിക്കാനൊക്കെ ആയിട്ടൊരു അതൊരു സുഖം തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ രണ്ട് സൈഡിലും ഫാനും ചൂക്കെ കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലോട്ടും ചെയറൊക്കെ ഇട്ടിരിക്കുവാണെങ്കിലും എന്നൊക്കെ കരുതിയേ. അപ്പോൾ ഈ മുറ്റത്തൊക്കെ നല്ല ചെടികളൊക്കെ മരങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല തണലൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ തേക്കന്തടി കൊണ്ടുള്ളൊരു ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇവിടെ TV യൂണിറ്റൊക്കെ കാണാം. നല്ല വലിപ്പമാണ് ഈ ഡ്രോയിങ് റൂമിന്, നല്ല വലിപ്പമുള്ള ഡ്രോയിങ് റൂമാണ്.
ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്, ഇൻറ്റീരിയർ വർക്കുകളായിട്ട്. അവിടെ ഒരു വാം ഫീലിങ്ങുകളെല്ലാം ആയിട്ടാണ് കൊടുത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമുക്കൊരു രൂപക്കൂടായിട്ടോ ഷോ കേസായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടത്. അപ്പോൾ ഇത് വിൻഡോസൊക്കെ കണ്ടു, എത്ര ജനൽപ്പാളികളാണെന്ന് നോക്കി. വായുസഞ്ചാരം നല്ല സുഗമമായിട്ട് കയറി ഇറങ്ങണം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അവിടുന്ന് നമ്മൾ നേരെ വീണ്ടും മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഡൈനിങ് ഹാളിലേക്കാണ് പോവുക. ഡൈനിങ് ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ ഡൈനിങ് ഹാളിൻ്റെ വലിപ്പം ഒന്ന് കാണാം നമുക്ക്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാൾ തന്നെയാണ്. ഇവിടെയും നമുക്കൊരു രൂപക്കൂടൊക്കെ വെക്കാനായിട്ടുള്ളൊരു പോയിൻ്റ് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. രൂപക്കൂട എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ വേണമെങ്കിൽ ഷോ കേസ് ആക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആക്കാം. ഈ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ, നല്ല ഹൈറ്റിലാണ് ഈ ഭാഗം കൊണ്ട് ചെയ്തിരിക്കുക. എന്നിട്ട് ചുറ്റോട് ചുറ്റും വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അത് ചൂട് ഒട്ടും ഉണ്ടാകാതിരിക്കാൻ, ഈ വീടിനകത്ത് ഒട്ടും ചൂടുണ്ടാകാതിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഇങ്ങനെ ഹൈറ്റിൽ വാർക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതുണ്ട് നാല് സൈഡിൽ കൂടെ നല്ല ജനൽ ജനൽപ്പാളികൾ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ടെറസ് കയറി ഇരുന്ന് ഈ ജനൽപ്പാളികൾ തുറന്നിടാം, വേണമെങ്കിൽ അടച്ചിടാം. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു എയർ സർക്കുലേഷനാണ്. നമുക്ക് ഈ അകത്ത് വിട്ട് വരുന്ന ചൂടൊക്കെ പുറത്തോട്ട് വലിച്ചു പോകാവുന്ന രീതിയിലുള്ള ടെക്നോളജിയാണ് അത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു കിച്ചണാണ്. കിച്ചണിലെ മൾട്ടിവുഡിൻ്റെ കബോർഡുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിൻ്റെ കബോർഡുകൾ ചെയ്തിരിക്കുന്ന ടേബിൾ ടോപ്പൊക്കെ കാണാം നമുക്ക്. കബോർഡുകൾക്കൊക്കെ പലയിടത്തും ട്രോളികളോ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയയും കൂടെ ഉണ്ട്. ഒരു നല്ല ഫാമിലിക്ക് മേടിച്ച് ജീവിക്കാൻ കൊള്ളാവുന്ന നല്ലൊരു വീട്, അതാണ് ഞാൻ പറയുന്നത്. നല്ലൊരു ഫാമിലിയായിട്ടൊക്കെ ജീവിക്കാൻ പറ്റുന്നൊരു ലൊക്കേഷനുമാണ്. ഒന്നും പേടിക്കണ്ട, പേടിക്കാതെ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നൊരു ലൊക്കേഷൻ. അതുപോലെ തന്നെ നാട്ടിൻപുറം ഏരിയ എന്ന് തോന്നിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത്രയും നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് ഇവിടെ വർക്ക് ഏരിയ. ഈ കിച്ചണിലെ വർക്ക് ഏരിയയിലൊക്കെ നല്ല സ്പേസാണ്. ഒരു നാലഞ്ച് പേർക്കൊക്കെ നിന്ന് വേണമെങ്കിൽ അടുക്കളയിലൊക്കെ എന്തെങ്കിലും ചെയ്യാനൊക്കെ, വീട്ടിൽ ഇപ്പോൾ രണ്ട് മൂന്ന് സ്ത്രീകൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേരുണ്ട്, അതിൻ്റെ കൂടുതൽ സെർവൻ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്കൊക്കെ സുഗമമായിട്ട് നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കിച്ചണാണ് ഇവിടെ. അവിടുന്ന് നമ്മൾ ഇതൊരു വേറൊരു എക്സ്ട്രാ ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കിച്ചൺ കണ്ടു. ഇനി ഒരു മൂന്ന് ബെഡ്റൂമുകളാണ് നമുക്ക് കാണാനായിട്ടുള്ളത്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂമുകളാണ്. മൾട്ടിവുഡ് ഒരു ലേസർ കട്ടിങ് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മൾ അപ്പുറത്ത് കണ്ടത്. ഇതെല്ലാം തടി കൊണ്ടുള്ള ഡോറുകളാണ്. തടി കൊണ്ടുള്ള ഡോറുകൾ തുറന്ന് നമ്മൾ ഇത് അകത്തേക്ക് കയറി, അകത്തേക്ക് കയറി കഴിയുമ്പോൾ ജനൽപ്പാളി ഒരു സൈഡിൽ മൂന്ന് പാളിയും ഒരു സൈഡിൽ ഓരോ പാളിയും വെച്ചും കൊടുത്തിട്ട്, അത് ഒരു പുതിയ ഡിസൈൻ എന്നാണ് പറയാൻ, ഒരു പുതിയൊരു രീതിയിൽ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ ഫാഷനല്ലേ, അപ്പോൾ ആ ഫാഷനനുസരിച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും വീടിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലായിടത്തും വീടിൻ്റെയൊക്കെ മോഡലുകൾ ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ഇപ്പോൾ ഒരു ഒരാളൊരു വീടിനെ നമ്മൾ പഴയ വീടൊക്കെ കാണാൻ ചെല്ലുമ്പോൾ അവർ പറയുകയാണ്, അവരുടെ വീട് ഞങ്ങളൊരു 5 വർഷമായുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകൾ കാണുമ്പോൾ നമുക്കറിയാം എത്ര വർഷം ഇന്നത്തെ ഒരു മോഡലാണ് ഈ മെറ്റീരിയൽ. സ്വിച്ചുകൾ, ക്ലോസറ്റ്, വാഷ് ബേസിന്, ടൈലുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതുപോലെ ഇട്ടിരിക്കുന്ന ഫാൻസി ലൈറ്റുകൾ, ഇങ്ങനെയൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഏകദേശം ഒരു വർഷം കണക്ക് കൂട്ടാൻ പറ്റും. സ്വിച്ചുകളൊക്കെ എല്ലാ വർഷവും, കഴിഞ്ഞ വർഷത്തെ രീതിയിലല്ല ഈ വർഷം, ഈ വർഷത്തെ രീതിയിൽ അടുത്ത വർഷം ഓരോ മോഡലുകൾ. ഇപ്പം പുതിയൊരു മോഡൽ കണ്ടു, നമുക്ക് സ്വിച്ചാണെന്ന് പോലും തോന്നില്ല എന്നുള്ള രീതിയിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ പുറത്തേക്ക് തള്ളി വരുന്ന രീതിയിലുള്ള സ്വിച്ചുകളൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ അതൊക്കെ എത്രമാത്രം നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും നമുക്കറിയില്ല, പക്ഷേ അതൊക്കെ ഉപയോഗിച്ച് നോക്കിയാലേ അറിയുള്ളൂ. പക്ഷേ പുതിയ പുതിയ മാറ്റങ്ങളാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഓരോ കാലഘട്ടങ്ങളിലും മാറ്റങ്ങൾ പുതിയത് വന്നുകൊണ്ടിരിക്കുന്ന ഈ യുഗത്തിൽ നമുക്ക് പുതിയ രീതിയിൽ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു ബെഡ്റൂം കണ്ടു, അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബെഡ്റൂം, വാഷ് ഏരിയ കണ്ടു. ഇനിയിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ ഇവിടെയാണ്. ഇത് പ്ലാവിൻ്റെ തടി കൊണ്ടുള്ള ഡോറാണ് കൊടുത്തിരിക്കുക. പ്ലാവാണ്, തേക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാളികൾ ഏറ്റവും കൂടുതൽ നിർമ്മിക്കപ്പെടുന്നത് പ്ലാവ് കൊണ്ടാണ്. പ്ലാവിൻ്റെ നല്ല ബലമുള്ള ഇത് തന്നെയാണ്. തേക്ക് ഒരു രാജാവും പ്ലാവ് ഒരു റാണിയും എന്ന് പറയാം. ആ ഒരു രീതിയിലാണ് പ്ലാവിനെ എല്ലാവരും സ്വീകരിച്ചിരിക്കുക. അപ്പോൾ നല്ലൊരു പ്ലാവിൻ്റെ തടി കൊണ്ടുള്ള ഒരു ഡോറാണ് കണ്ടത്. ഇത് എപ്പോക്സി ചെയ്തിട്ടുണ്ട്, ടൈലുകളെല്ലാം എപ്പോക്സി ചെയ്തിട്ടുണ്ട്. എപ്പോക്സി ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഒരു പൊളച്ചിലോ കാര്യങ്ങളോ ഒന്നും ടൈലിനുണ്ടാവത്തില്ല. അതുപോലെ തന്നെ വെള്ളം അകത്തേക്ക്, ഈ നമ്മൾ ഫ്ലോറൊക്കെ കഴുകുന്ന സമയത്തൊക്കെ അകത്തേക്ക് വെള്ളമൊന്നും ഇറങ്ങിപ്പോകത്തില്ല. ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാണ് എപ്പോക്സി ചെയ്യുന്നത്.
പിന്നെ ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്, അതെല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നതാണ്, ഇനി ആവർത്തിക്കുന്നില്ല. അപ്പോൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ എടുത്തു തരുന്നതാണ്. ഇവിടെ നമ്മൾ വീണ്ടും അകത്തേക്ക് കയറിയതുണ്ട്. മൂന്നാം അടുത്ത ബെഡ്റൂം, അറ്റാച്ച്ഡ് ബെഡ്റൂം. ടൈലുകളൊക്കെ നല്ല ഭംഗിയുള്ള ടൈലുകളാണ് ചെയ്തിരിക്കുക. വിലയുടെ മാത്രമല്ല, പല ഡിസൈനുണ്ട്, പലയിടത്തും ഡാർക്ക് ഫീലിംഗ് ഒക്കെ ടൈലൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ആരോചകത്വം തന്നെയാണ്. ഇത് നോക്കിക്കോളൂ, സെറായുടെ കമ്പനി സാധനങ്ങളാണ് ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്. കാശ് മുടക്കി പണിയത് വീടൊക്കെ എന്നൊക്കെ ഞങ്ങളുടെ കാര്യം നാടൻ രീതിയിലൊക്കെ നാടൻ രീതി ഭാഷയിലൊക്കെ പറയാൻ പറയും, ഇത് നല്ല കാശൊക്കെ കാശ് മുടക്കി പണിതിരിക്കുന്ന വീടാണ് കേട്ടോ എന്ന് പറയും. ഇത് കാശ് മുടക്കി പണിതിരിക്കുന്ന വീട് തന്നെയാണ്, നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ്. ഫാനൊക്കെ ആണെങ്കിലും വില കൂടിയ ഫാൻ തന്നെയായിട്ടിരിക്കുന്നത്. അവിടുന്ന് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇനി നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലായിട്ടാണ് കയറുന്നത്. മൂന്നാമത്തെ ബെഡ്റൂം, ഇതിൻ്റെ ടൈല് നാലുക്ക് രണ്ട് ടൈലാണ് ഇതൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ടൈലിൻ്റെ ആ എപ്പോക്സി ചെയ്തിരിക്കുന്നത് കൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാകും എങ്ങനെയാണ് ഈ ടൈല് എത്ര എണ്ണം ഉണ്ടെന്ന്. നാലടി നീളവും രണ്ടടി വീതിയുമാണ് ഈ ടൈല് ഉള്ളത്. അപ്പോൾ മീനച്ചൽ ഹോംസിൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വഴി ആദ്യമായിട്ട് റിയൽ എസ്റ്റേറ്റ് ചെയ്ത് തുടങ്ങിയത് മീനച്ചൽ ഹോംസാണ്. പക്ഷേ ഒത്തിരി അങ്ങോട്ട് നമ്മൾ കേരളം മുഴുവൻ ഇതാക്കാനായിട്ട് അല്ലെങ്കിൽ മുന്നോട്ട് പോയില്ല. കാരണം നമ്മൾ ചെയ്യുന്ന വർക്കുകൾ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ വേണം എന്ന് വിചാരിക്കുകയാണ്. കാരണം ഞാൻ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരാൾ വീട് മേടിക്കാൻ വന്നു കഴിയുമ്പോൾ അവർ ഒരിക്കലും ചതിക്കപ്പെടരുത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ സ്റ്റാഫിനെയൊക്കെ വെച്ചോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊന്നും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കാതെ കേരളം മുഴുവൻ നമ്മൾ വ്യാപിപ്പിച്ചുകൊണ്ട് ചെയ്യാനൊന്നും പോകാത്തത്. കാരണം നമ്മൾ ഒരാളെ കണക്ട് ചെയ്ത് വിട്ട് കഴിയുമ്പോൾ അവർ ഏത് രീതിയിലായിരിക്കും അപ്പിയർ ചെയ്യുക എന്നറിയത്തില്ല. ചെയ്യുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കുക എന്നുള്ളത് മാത്രം ചിന്തിക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഇതുവരെയും പെർഫോം ചെയ്ത് പോകാൻ പറ്റിയിട്ടുണ്ട്. അത് എല്ലാവരും ഇരുകൈ നീട്ട് സ്വീകരിച്ചിട്ടുമുണ്ട് മീനച്ചൽ ഹോംസിൻ്റെ പ്രേക്ഷകരെല്ലാവരും. അതുതന്നെയാണ് നമ്മുടെ മീനച്ചൽ ഹോംസ് വഴി ഒരു പ്രോപ്പർട്ടി എടുത്തവരാരും മീനച്ചൽ ഹോംസിനെ ഒരിക്കലും കുറ്റമില്ല. അവരുടെ റെഫറൻസ് മാത്രം മതി ഇനി മീനച്ചൽ ഹോംസിന് മുന്നോട്ട് പോകാൻ. അപ്പോൾ അതുപോലെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ് മീനച്ചൽ ഹോംസിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നല്ല വീടുകൾ എടുത്തു തരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. വീണ്ടും വീണ്ടും പുതിയ പുതിയ വീഡിയോസുമായി ഞങ്ങൾ എന്നും നിങ്ങളോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ വീടുകൾ വരുന്നതെല്ലാം അപ്പോൾ തന്നെ വീഡിയോസ് എടുത്തും, അല്ലെങ്കിൽ ചിലർക്ക് വീഡിയോ എടുക്കുന്നതിനോട് താല്പര്യമില്ല, ചിലർ ഫോട്ടോസ് എടുക്കുന്നതിന് എടുത്തിട്ടാൽ മതി എന്ന് പറയാറുണ്ട്. അങ്ങനെയൊക്കെ ഓരോ ദിവസവും ഓരോ രീതിയിലൊക്കെയുള്ള ആൾക്കാരെ കണ്ടുമുട്ടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ലാത്ത എല്ലാ വീടുകളുടെയും വീഡിയോസ് നമ്മളെടുത്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ പുത്തൻ വീഡിയോസുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.